ആ കിളികൾ പാടണം എന്ന പാട്ട്, ഇൻഷാല്ലാ അത് പാടിയിട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. അത് ഉണ്ടായ ഒരു സാഹചര്യം നേരത്തെ പ്രിൻസിപ്പൽ സാറ് സൂചിപ്പിച്ചു. സാഹിത്യോത്സവത്തിന് വേണ്ടി, പുളിക്കൽ ഡിവിഷൻ സാഹിത്യോത്സവത്തിന് വേണ്ടി എഴുതിയൊരു പാട്ടായിരുന്നു. സാഹിത്യോത്സവത്തിൻ്റെ പ്രചരണത്തിന് ഉപയോഗിക്കാൻ തീം സോങ് എന്ന അർത്ഥത്തിൽ എഴുതിയതായിരുന്നു. പക്ഷെ പ്രചരണത്തിന് നിർഭാഗ്യവശാൽ ആ പാട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. സാഹിത്യോത്സവത്തിൻ്റെ അന്നാണ് ആ പാട്ട് റെക്കോർഡ് ചെയ്യുന്നത്. ഒഴിവാക്കിയ പാട്ടായിരുന്നു സാഹിത്യോത്സവത്തിന്. പുളിക്കൽ ഡിവിഷൻ സാഹിത്യോത്സവം ഈ വർഷം തീം സോങ് വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കിയിരുന്നൊരു പാട്ടായിരുന്നു. കാരണം വരികൾ ഒരു ഒന്നൊന്നര ആഴ്ച മുന്നേ വരികൾ എഴുതി കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇതിനൊരു ട്യൂൺ കിട്ടുന്നില്ല. ഞാൻ ആദ്യം ഒരു കവിത രൂപത്തിൽ ഇത് ചൊല്ലി നോക്കാൻ എന്ന് വിചാരിച്ചിരുന്നു. കുറേ ഇരുന്ന് കവിത രൂപത്തിൽ ചൊല്ലി നോക്കി, കവിത ആവണില്ല. പാട്ടാക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കി, പാട്ടും ആവണില്ല. അങ്ങനെ ഈ വരി മാത്രം അവിടെ കിടക്കുകയായിരുന്നു. അവസാനം ഒഴിവാക്കി. ഞാൻ ജനറൽ സെക്രട്ടറിനോട് പറഞ്ഞു, നമുക്ക് ഈ വർഷം സാഹിത്യോത്സവത്തിന് തീം സോങ് വേണ്ട, പുളിക്കൽ ഡിവിഷൻ സാഹിത്യോത്സവത്തിന് വേറെ നമുക്ക് വല്ല പദ്ധതി ആവിഷ്കരിക്കാന്ന് പറഞ്ഞിട്ട് തീം സോങ് ഒഴിവാക്കിയതായിരുന്നു. അങ്ങനെ വെള്ളിയാഴ്ച ദിവസം സാഹിത്യോത്സവത്തിന്റെ തലേന്ന് ഓഫീസ് വർക്കുകളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് വെറുതെ ഫോൺ എടുത്തിട്ട് ഈ വരികൾ ഇങ്ങനെ ഒന്ന് മൂളി നോക്കിയതാണ്. എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ രസകരമായിട്ട് ഇങ്ങനെ മൂളി നോക്കിയ സമയത്ത് തൊട്ടപ്പുറത്ത് നിന്ന് ഒരിങ്ങനെ ജിന്ദാബാദൊക്കെ വിളിക്കൽ തുടങ്ങി. പാട്ടിൻ്റെ ഒരു രണ്ട് പേര് ഇങ്ങനെ വെറുതെ മൂളിയപ്പം ഒരു ജിന്ദാബാദ് വിളിച്ചു പോലെ അതിനിങ്ങനെ കോറസ് തന്നു. അപ്പം എനിക്കും ത്രില്ലായി. അപ്പം അതിൻ്റെ കൂടെ ഇങ്ങനെ മൂളി നോക്കിയപ്പോൾ ഒരു ട്യൂൺ അപ്പം വന്നതാണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് മണി സമയമായിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെ പുതിയ സർഗാത്മകമായിട്ടുള്ള പല സാധനങ്ങളും ഉത്ഭവിക്കുക ഈ നട്ടപ്പാതിര നേരത്തൊക്കെ ആയിരിക്കും, പ്രത്യേകിച്ച് SSFകാർക്ക്. അപ്പോൾ അങ്ങനെ ആ ട്യൂൺ അപ്പം വാട്സപ്പിൽ റെക്കോർഡ് ചെയ്ത് വെച്ചു, വാട്സപ്പ് വോയിസ്. അല്ലെ ഇത് മറന്നു പോകുന്ന ഉറപ്പാണ്, പിറ്റേ നേരം വെളുത്ത ചിലപ്പോൾ ഇത് ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ അത് റെക്കോർഡ് ചെയ്ത് വെച്ചു. ഞാൻ റെക്കോർഡ് ചെയ്യുന്നൊരു സ്റ്റുഡിയോ ഉണ്ട് കൊണ്ടോട്ടിയിൽ. അവിടെയുള്ള ഒരു സുഹൃത്തിനെ വാട്സപ്പിൽ നോക്കിയപ്പോൾ അവൻ ഓൺലൈനിലുണ്ട്. അവനോട് അപ്പം തന്നെ ചോദിച്ചു, നാളെ ചിലപ്പോൾ ആ സ്റ്റുഡിയോയിൽ ഉണ്ടാവാന്ന്. അവൻ പറഞ്ഞു, ഞാനൊരു എനിക്ക് ഒരു പത്തേകാലൊക്കെ ആവും, അപ്പം അങ്ങ് പോരിയെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പത്തേകാലിന് ഞാൻ അവൻ്റെ സ്റ്റുഡിയോയിലെത്തി. അവിടെ നിന്നാണ് സാഹിത്യോത്സവിൻ്റെ അന്നാണ്, ശനിയാഴ്ച ദിവസമാണ് ഈ പാട്ട് റെക്കോർഡ് ചെയ്യുന്നത്. അന്ന് റെക്കോർഡ് ചെയ്തു. 12:30 ആയപ്പം പാട്ട് കൈ കിട്ടി. പിന്നെ അന്നത്തെ ഒരു ദിവസം മുഴുവൻ സാഹിത്യോത്സവം, എല്ലാവർക്കും അറിയാം ഇതുപോലെ ഒരു വിർച്വൽ സാഹിത്യോത്സവമായിരുന്നു. ഡിവിഷനിലൊരു സ്റ്റുഡിയോ കേന്ദ്രം, സെക്ടറുകളിൽ മുഴുവൻ ഓരോ ഇതുപോലെ ഓരോ കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ട് അവിടെയാണ് മത്സരാർത്ഥികൾ ചെല്ലുന്നത്. അവിടെ ചെറിയ ബോക്സും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ കിളികൾ പാടണം ഇവർക്കിടയിൽ മാത്രം കേട്ടിരുന്നൊരു സാധനമാണ്. ഞങ്ങളിങ്ങനെ കൺട്രോൾ റൂമിൽ, ഡിവിഷൻ സാഹിത്യോത്സവത്തിൻ്റെ കൺട്രോൾ റൂമിൽ സദാസമയം ഈ പാട്ട് തന്നെ, വേറൊരു പാട്ടുമില്ല. എന്നിട്ട് എല്ലാവരും കളിയാക്കൽ തുടങ്ങി, എൻ്റെ ഒരു കിളിനെ കൊണ്ട് ഒരു സ്വൈര്യം ഇല്ലാതെ. അങ്ങനെ സാഹിത്യോത്സവം കഴിഞ്ഞു. രണ്ട് മൂന്ന് ദിവസം ഡിവിഷൻ സാഹിത്യോത്സവം ഉണ്ടായിരുന്ന മുഴുവൻ ഈ ഡിവിഷൻ ഭാരവാഹികളും ഡിവിഷൻ എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഇവരുടെ പലരുടെയും സ്റ്റാറ്റസുകളിൽ ഇങ്ങനെ കിളികൾ പാടണം, പുതിയ പുലരി കാണണം. രാവിലെ ഉറങ്ങി എണീച്ചിട്ട് വലിയതാണ്, കാരണം ഈ പാട്ട് കേട്ടില്ല ഒരു അസ്വസ്ഥതയാണല്ലോ അവർക്ക്. അതങ്ങനെ ഞങ്ങളെ മൈൻഡിൽ, എല്ലാവരും മൈൻഡിലും സ്റ്റോറായി പോയി. അങ്ങനെ ഒരു 4-5 ദിവസത്തിന് ശേഷം ഇത് അവസാനിച്ചു. പിന്നീടാണ് ഈ പാട്ട് ഇങ്ങനെ ബാക്കിയുള്ള ആളുകൾ ഇങ്ങനെ എടുക്കൽ തുടങ്ങിയത്. അപ്പോൾ അവർക്ക് ആർക്കും അറിയുന്നത് SSFന്റെ പാട്ടാണെന്ന് അറിയില്ല, കാരണം ഇതിൽ SSF ഇല്ല. ആകെ ഒരു സാഹിത്യോത്സവം ഒരു ഭാഗത്താണ് വരുന്നത്, അത് പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്ന സാധനമല്ല. അങ്ങനെ ഇത് കണ്ടിട്ട് സ്വന്തം രാഷ്ട്രീയ, സ്വന്തം പാർട്ടിൻ്റെതാണ് എന്ന് വാദിച്ച ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അവരെ രാഷ്ട്രീയ പാർട്ടിൻ്റെ പാട്ടാണ് എന്ന് വാദിച്ച ആളുകളൊക്കെ ഉണ്ട്. കാരണം ചില ശൈലികൾ അങ്ങനെ ആയും തോന്നുന്നുണ്ട്. അപ്പം ഏതായിരുന്നാലും അങ്ങനെയാണ് ഈ പാട്ട് ആളുകളിലേക്ക് എത്തുന്നത്. പക്ഷെ ഇത് ഇത്രത്തോളം ആളുകൾ അറിയും എന്നൊന്നും നമ്മളും വിചാരിച്ചിട്ടില്ല. ഇപ്പം ഏതായിരുന്നാലും പലരും ഇങ്ങനെ സമ്മതമൊക്കെ ചോദിച്ച് വിളിക്കും, നിങ്ങളെ പാട്ടൊന്ന് എടുക്കട്ടെ. നമുക്ക് പോലും എടുത്താലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. അപ്പോൾ അവരിങ്ങനെ ചോദിച്ചിട്ട് വിളിക്കും. അപ്പോൾ ഏതായാലും അതൊരു വലിയ ഒരു സന്തോഷമായി. നമ്മൾ ഒരു നിലക്കും പ്രതീക്ഷിക്കാത്തൊരു അംഗീകാരമാണ്. ഒരിക്കലും വിചാരിച്ചിട്ടില്ല പുളിക്കൽ ഡിവിഷൻ സാഹിത്യോത്സവത്തിന് വേണ്ടി എഴുതിയ ഒരു സാധനം അത് ഇത്രമേൽ കയറിയിട്ട് ഇങ്ങനെ എല്ലാവരും ഏറ്റെടുക്കുക എന്നുള്ളത് വലിയൊരു അംഗീകാരമാണ്. ഡിവിഷന് കിട്ടിയ വലിയൊരു അംഗീകാരമായിട്ട് നമുക്കിപ്പോൾ ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത് അതാണ്. സംഘടനയെ അടയാളപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് വലിയൊരു കിട്ടൽ. ഏതായാലും ആ പാട്ട് വളരെ കുറച്ചേ ഉള്ളൂ. അതിൽ സാഹിത്യോത്സവം ഉണ്ട്, എക്സ്പ്ലോർ ആയതുകൊണ്ട് സാഹിത്യോത്സവം പറയുന്നതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ അത് പാടിയിട്ട് ഇൻഷാല്ലാ ഞാൻ അവസാനിപ്പിക്കാം. ആ കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം, കരമുയർത്തണം, കാലുകൾ ചലിക്കണം,
കാടുപൂക്കണം സ്നേഹരാജ്യമുയരണം കിളികൾ പാടണം പുതിയ പുലരി കാണണം കനവു നീയണം കവിത തെരുവിലുയരണം കരമുയർത്തണം കാലുകൾ ചലിക്കണം കാടുപൂക്കണം സ്നേഹരാജ്യമുയരണം ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ടു പതിയണം ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ടു പതിയണം വരികളിൽ സമരകാഹളം മുഴക്കണം വരണ്ട ചിന്തകൾക്കുമേൽ സാഹിത്യോത്സവം ഒഴുകണം വരികളിൽ സമരകാഹളം മുഴക്കണം വരണ്ട ചിന്തകൾക്കുമേൽ സാഹിത്യോത്സവം ഒഴുകണം കിളികൾ പാടണം പുതിയ പുലരി കാണണം കനവു നീയണം കവിത തെരുവിലുയരണം കരമുയർത്തണം കാലുകൾ ചലിക്കണം ഇതാണ് ആ പാട്ട്.